ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു വൈഡ് ആംഗിൾ റിവ്യൂസ്. വീണ്ടും ഒരു വെള്ളിയാഴ്ച വന്നിരിക്കുകയാണ്. ഞാൻ പതിനെട്ടാം പടി എന്ന് പറഞ്ഞ മൂവി, മമ്മൂട്ടി പൃഥ്വിരാജ് എല്ലാവരും അഭിനയിക്കുന്ന ആ പതിനെട്ടാം പടി എന്ന് പറഞ്ഞ മൂവി ഇന്ന് റിലീസാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശങ്കർ രാമകൃഷ്ണൻ നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു മുഖമാണ്. കാരണം സ്പിരിറ്റ് എന്ന് പറഞ്ഞ മൂവിനകത്ത് എന്താ പറയുക, സെക്കൻഡ് ഹീറോയ്ക്ക് ആയിട്ട് വർക്ക് ചെയ്ത ആ ഒരു പുള്ളിയാണ്. ബൗട്ടിയുടെ നാമത്തിൽ അങ്ങനത്തെ ഒരുപാട് പടങ്ങളിലൊക്കെ പുള്ളിയുണ്ട്. പുള്ളിയാണ് ഡയറക്ഷൻ ചെയ്യണം. അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ആര്യ, അതേപോലെ തന്നെ എന്താ പറയുക, സന്തോഷ് ശിവൻ, ഓഗസ്റ്റ് സിനിമാസിൻ്റെ ബാനറിലാണ് മൂവി വരുന്നത്. അപ്പോൾ കുറച്ച് പ്രതീക്ഷകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മമ്മൂട്ടി ഉണ്ട്, അതേപോലെ തന്നെ പൃഥ്വിരാജ് ഉണ്ട്, ഉണ്ണി മുകുന്ദൻ ഉണ്ട്, ആര്യ ഉണ്ട്. അങ്ങനെ ഒരുപാട് താരനിരകൾ തന്നെ ഈ പടത്തിനകത്തുണ്ട്. അപ്പോൾ അത് കാണാനുള്ള ചെറിയ ത്രില്ലുണ്ട്. ടിക്കറ്റ് ഓൾറെഡി നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായി. ടിക്കറ്റ് കിട്ടിയില്ലെങ്കിലും ഓർത്തിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായി. പക്ഷേ പടത്തിന് വലിയ തിരക്കൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ബുക്ക് മൈ ഷോയിൽ ഇന്ന് നോക്കിയപ്പോൾ ടിക്കറ്റ് ഒരുപാട് ഫ്രീ ഇറക്കുന്നുണ്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിട്ട് കറക്റ്റ് റിവ്യൂ എന്താണ്, ഓപ്പൺ റിവ്യൂ ആയിരിക്കും. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ആയിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കണം. ഇത് ആരും ഒരു സ്റ്റാറിനെ പ്രൊമോട്ട് ചെയ്യാനോ ഇതിനൊന്നും വേണ്ടി എടുക്കണ്ട. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ നേരെ തിയേറ്ററിലേക്ക് പോകാൻ സമയം കളയണ്ട. അപ്പോൾ ഫ്രണ്ട്സ്, പടം കഴിഞ്ഞു, അതേ കാറിലേക്ക് കയറിയൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ ഫേസിൽ നിന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ പടം എങ്ങനെയാണ്? പടം എങ്ങനെയാണ്? പടം ഒന്നും പറയാനില്ല, ദ ബെസ്റ്റ്. ഈ അടുത്ത് ഇറങ്ങിയാൽ ഈ 200 കോടി 100 കോടി 150 കോടിയൊക്കെ അടിച്ച പടത്തിനേക്കാളൊക്കെ 100 ഭേദമുള്ള പടമാണ്. അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള പടം, നൈസ് പടം. എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. ചിലപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങൾ പോയി കണ്ടിരിക്കും. അത്രയ്ക്ക് നന്നായിട്ടൊരു ബ്രില്യൻ പടം. ശങ്കർ രാമകൃഷ്ണൻ ഡയറക്ടർ ബ്രില്യൻ്റായിട്ടാണ് ചെയ്തിട്ടുണ്ട്. സല്യൂട്ട്. എടുത്തു പറയേണ്ട കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ, പതിനെട്ടാം പടി ഞാൻ ഒരു ഔട്ട്ലൈൻ പറഞ്ഞുതരാം. കാരണം പലർക്കും ഈ ടൈറ്റിൽ നിന്ന് പതിനെട്ടാം പടി എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താ സംഭവം എന്ന കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താണെന്ന് പറഞ്ഞുതരാം, പതിനെട്ടാം പടി എന്ന ഒരു ഉദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സൈക്കിൾ, നമ്മുടെ സ്റ്റാർട്ടിങ് തൊട്ടി നമ്മുടെ സ്കൂൾ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ പഠനകാലം, അതാണ് അതിൻ്റെ ഉദ്ദേശം. പതിനെട്ട് പടിയിൽ നിന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ വയസ്സാണ് അതിൻ്റെ ഉദ്ദേശമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പ്ലസ് ടു വരെയുള്ള ഒരു നമ്മുടെ ഏജാണ് ഒരു പറയുന്നത്. പ്ലസ് ടു ജീവിതമാണ് അതിനകത്ത് കാണിക്കണം. പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടമാണ് അതിനകത്ത് ശരിക്കും കാണിക്കണം. അപ്പോൾ ഫസ്റ്റ് ഹാഫ് മൊത്തം സ്കൂൾ ലൈഫാണ് കാണിക്കുന്നത്. പക്ക സ്കൂൾ ലൈഫ്, നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാം. നമുക്ക് ഒരുപാട് ഓർത്തെടുക്കാനും അതേപോലെ തന്നെ എന്താ പറയുക, നോസ്റ്റാൾജിക് ഫീലിങ്സ് ഒക്കെ തരുന്ന ഒരുപാട് രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നമ്മൾ സാധാരണ പല പടങ്ങളിൽ കണ്ടാക്കുന്ന പോലത്തെ ഒരു സ്കൂൾ ലൈഫ് അല്ല കാണിക്കണം. നമ്മൾ എന്താ പറയുക, ഫുൾ ആക്ഷനാണ്. ആക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈറ്റ് ഇഷ്ടപ്പെടുന്നവർ ധൈര്യമായിട്ട് പോയിക്കൊണ്ട്, ഇഷ്ടംപോലെ ഫൈറ്റ് ഉണ്ട്. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ലോക്കൽ ഫൈറ്റ് ഒന്നുമല്ല, ക്ലാസ് ഫൈറ്റാണ് വന്നേക്കണെല്ലാം. എടുത്തു പറയേണ്ടത് പെർഫോമൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിള്ളേരുടെ പെർഫോമൻസ് ഒക്കെ കലക്കിയിട്ടുണ്ട്. ആരും ഒരു പുതുമുഖമാണ് എന്ന് തോന്നിക്കാത്ത രീതിയിലാണ് എല്ലാവരും പെർഫോം ചെയ്തേക്കണം. ഓരോ പിള്ളേർ എനിക്ക് തോന്നുന്നു ഒരു 12 മെയിൻ ക്യാരക്ടേഴ്സ് അതിനകത്ത് കാണിക്കുന്നുണ്ട് പിള്ളേരിൽ. അതിനകത്ത് എല്ലാവരും നല്ല ഭംഗിക്ക് തന്നെ ചെയ്യേണ്ട, ഒന്നും പറയാനില്ല. പിന്നെ എടുത്തു പറയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ BGM, പാട്ടുകൾ, നല്ല സോങ്സ് കാര്യങ്ങൾ, അതിൻ്റെ ഇൻട്രോ തന്നെ വരുമ്പോൾ തന്നെ നല്ലൊരു സംഗീതം കാര്യങ്ങളിൽ കൂടിയാണ് ഈ ഓരോ പിള്ളേരുടെ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കണം. വളരെ നന്നായിട്ട് ബ്രില്ലിയൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിൻ ക്യാരക്ടേഴ്സ് ആരൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് മമ്മൂട്ടി തന്നെയാണ്. മമ്മൂട്ടിയുടെ ആ ഒരു ബ്രില്ലിയൻ്റായിട്ടുള്ള ആ ഒരു എന്താ സ്ക്രീൻ പ്രസൻസ് നമുക്ക് അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ആ ലുക്കും കാര്യങ്ങളും നമ്മൾ പോസ്റ്ററിൽ കൂടിയും അതേപോലെ തന്നെ ട്രെയിലറിൽ കൂടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ബാക്കിൽ ഒരു നോട്ടൊക്കെ ഇട്ടിട്ട് ആ സംഭവം കലക്കിയുണ്ട്. നമ്മൾ ട്രെയിലറിൽ കണ്ട ആ ഒരു എന്താ പറയുക, ആ മറ്റേ അതിരപ്പള്ളിയാണ് തോന്നുന്നത്, ആ വാട്ടർഫോൾസിൻ്റെ അതിൽ കൂടെ നടന്നു വരുന്ന സീൻസൊക്കെ നല്ല കലക്കിയുണ്ട്. പിന്നെ മെയിൻ ക്യാരക്ടേഴ്സ് നമ്മുടെ ആര്യ വരുന്നുണ്ട്, അതേപോലെ ഉണ്ണി മുകുന്ദനുണ്ട്, പൃഥ്വിരാജ് ഉണ്ട്. ഇവരൊക്കെ കുറച്ച് കുറച്ച് റോളുള്ളൂ. മെയിൻ സെക്കൻഡ് ഹാഫിലാണ് മമ്മൂട്ടിയുടെ ആ ഒരു ക്യാരക്ടർ വരുന്നത്. അത് ഏകദേശം എൻ്റെ വരെ ഉണ്ടെന്ന് പറയാം. സെക്കൻഡ് ഹാഫ് ഒരു 20-25 മിനിറ്റോളം മമ്മൂട്ടി ഉണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാമറ, സിനിമാട്ടോഗ്രാഫി, എൻ്റെ പൊന്നും ഒരു രക്ഷയില്ല. നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരു ഹിന്ദി മൂവിയിലൊക്കെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടേക്കണം. നല്ലതായിട്ട് ബ്രില്യൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എഡിറ്റിങ്ങൊക്കെ പെർഫെക്റ്റ്, എല്ലാം കറക്റ്റായിട്ട് നമുക്കൊരു ഫ്ലോയിൽ നമ്മളെ പടത്തിലേക്ക്. പടം തുടങ്ങിയ ഒരു 5 മിനിറ്റ് ആവണ്ട, അതിനൊക്കെ മുമ്പ് നമ്മൾ പടത്തിലേക്കാണ് ഇറങ്ങി ചെല്ലും. നമ്മളൊരു ക്യാരക്ടറായിട്ട് മാറുകയാണ്. അത്രയ്ക്ക് ബ്രില്യൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു റേറ്റിംഗ് നമ്മൾ 5/5 തന്നെ ഞാൻ ഈ പടത്തിന് കൊടുക്കും. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മൾ സ്കൂൾ ലൈഫൊക്കെ ശരിക്കും ഓർത്തു. പ്രത്യേകിച്ച് ഇതിനകത്ത് 2 സ്കൂൾ തമ്മിലുള്ള അടിയൊക്കെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ടൈം തുടങ്ങി അങ്ങനെ പോകണം. അപ്പോൾ കുറച്ച് റിച്ച് സ്കൂളായിട്ടും പിന്നെ നമ്മുടെ സാധാരണ ഗവൺമെൻറ് സ്കൂളായിട്ടുള്ള ആ ഒരു അവർ തമ്മിലുള്ള കോമ്പറ്റീഷനും കാര്യങ്ങളും മത്സരങ്ങളും അടിയിടി അതൊക്കെ കാണിച്ചാണ്. ഫൈറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. ഫൈറ്റിൽ ആവശ്യമാണ്. എനിക്ക് തോന്നുന്നു 4-5 ഫൈറ്റ് എന്ന് തോന്നുന്നു. ഫസ്റ്റ് ഹാഫ് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ശരിക്കും അടിപിടി അങ്ങനത്തെ സെറ്റപ്പിൽ പോവുകയാണെങ്കിൽ. പക്ഷേ സെക്കൻഡ് ഹാഫ് പടം കുറച്ചുകൂടി സീരിയസ് ആവണം. സീരിയസ് ആയിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എനിക്ക് ആ പടത്തിൻ്റെ ലാസ്റ്റ് ഭാഗം ഇത് നമ്മുടെ
എന്താ പറയുക പ്രാഞ്ചിയേട്ടൻ എന്ന് പറഞ്ഞ മൂവിയില്ല മമ്മൂട്ടി മൂവി, അതിനകത്ത് ചില ആ ലാസ്റ്റത്തെ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് കൊടുക്കണം പോലെ എന്താണ് 10-ാം ക്ലാസ് പാസ്സാവുക അങ്ങനത്തെ ഒരു ചെറിയൊരു ടാസ്ക് ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ ടാസ്ക് എന്താ നിങ്ങൾ പടത്തിലൊന്ന് കാണാം. അത് നല്ല വളരെ കോമഡി ആയിട്ടും വളരെ ബ്രില്യൻ്റ് ആയിട്ടും തന്നെ അത് എൻഡിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ എൻഡിങ് സീനിലുള്ള ആ ചെറിയ മമ്മൂട്ടിയുടെ ഫൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം ദ ബെസ്റ്റ്. 2.5 മണിക്കൂർ 40 മിനിറ്റാണ് പടം ഉള്ളത്. 2 മണിക്കൂർ 40 മിനിറ്റ് നമുക്ക് ബോറടിക്കില്ല. നമ്മൾ അത്രയ്ക്ക് ഇൻവോൾവ് ആയിട്ടാണ് ഈ പടം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പടം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ പടത്തിലൊരു ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ പടത്തിൽ നിന്ന് ഇറങ്ങാനുള്ള സാറിന് കുറേ പടങ്ങൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ബോറടിക്കും, തലയുറിയും, കൂട്ടുമായി വിടും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ പടത്തിനകത്ത് അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. ഫുൾ തിയേറ്റർ എൻജോയ് ചെയ്യായിരുന്നു, അടിപൊളി. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഇങ്ങനത്തെ ഒരുപാട് റിവ്യൂസ് ആയിട്ട് ഞാൻ എല്ലാ വെള്ളിയാഴ്ചകളിലും വരുന്നതാണ്. അപ്പോൾ 18-ാം പടി എന്തായാലും പോയി കണ്ടോ, ധൈര്യമായിട്ട് പോയി കണ്ടോ. സ്കൂൾ ലൈഫും എന്താ പറയുക കോളേജ് ലൈഫൊക്കെ മിസ് ചെയ്യുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ് 18-ാം പടി. തംസപ്പ്.